നമസ്കാരം. ട്രാവലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് എറണാകുളത്ത് ഹൈക്കോടതിയുടെ പുറകിലായിട്ട് സ്ഥിതി ചെയ്യുന്ന മംഗളവനം ബേഡ് സാഞ്ചുറിയിലാണ്. അപ്പോൾ എറണാകുളം പോലൊരു മെട്രോ സിറ്റിയിൽ ഇതുപോലത്തെ ഒരു ബേഡ് സാഞ്ചുറി സ്ഥിതി ചെയ്യുന്നത് തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത് ഇവിടുത്തെ കാഴ്ചകളാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് മംഗളവനത്തിലേക്ക് പോകുന്ന വഴി. നമുക്ക് ഇവിടുത്തെ കയറുമ്പോൾ തന്നെ കാണാൻ പറ്റും ഫുള്ള് ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആംബിയൻസാണ് ഈ സ്ഥലത്തിന്. എറണാകുളം പോലെ ഇത്രയും തിരക്ക് പിടിച്ച ഒരു സിറ്റിയിൽ ഇതേപോലെ ഒരു ബേഡ് സാഞ്ചുറി അഥവാ ഇങ്ങനൊരു ചെറിയൊരു കാടിൻ്റെ അന്തരീക്ഷം സ്ഥിതി ചെയ്യുന്നു എന്നത് തന്നെ ഒരു കൗതുകമുള്ള കാഴ്ച തന്നെയാണ്. ഇവിടുത്തെ സന്ദർശന സമയം എന്ന് പറയുന്നത് 10 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയാണ്. ഇവിടെ കയറാൻ യാതൊരുവിധ പാസോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ആവശ്യമില്ല. ഞങ്ങൾ പോയ സമയത്ത് ഇവിടെ കയറാൻ വേണ്ടി പാസ് എടുക്കേണ്ടിയൊന്നും വന്നില്ലായിരുന്നു. ഇവിടെ നമ്മൾ കയറുമ്പോൾ തന്നെ ഈ മംഗളവനത്തിൽ മെയിനായിട്ട് കണ്ടുവരുന്ന കിളികളുടെയൊക്കെ ഒരു വിശദ വിവരങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇത് മെയിനായിട്ടൊരു ബേഡ് സാഞ്ചുറി ആണ്, അതുകൊണ്ട് തന്നെ കിളികളാണ് കൂടുതലായിട്ട് ഇവിടെ കാണപ്പെടുന്നത്. നമ്മൾ നോർമൽ പുറമെ കണ്ടുവരുന്ന കിളികളൊക്കെ തന്നെയാണ്, അധികം റെയറായിട്ടുള്ള സ്പീഷീസൊന്നും ഇവിടെ കാണുന്നില്ല. ഒരുപാട് കിളികളുടെ ഫോട്ടോസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ പേരും മൊബൈൽ നമ്പറും ഒക്കെ എഴുതി കൊടുക്കേണ്ട ഒരു ആവശ്യമുണ്ട്. നമ്മൾ കയറുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് ഇതുപോലത്തെ ഒരു കോട്ടേജ് പോലെ കാണാൻ പറ്റും. അവിടെ നമ്മൾ ഇതുപോലെ ഈ ബുക്കിൽ നമ്മുടെ പേരും മൊബൈൽ നമ്പറും എഴുതി കൊടുക്കണം. അവിടെ നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെയായിട്ടൊരു ബുദ്ധൻ്റെ ശില്പം കാണാൻ പറ്റും. ബുദ്ധൻ തപസ്സിരുന്ന ഇതുപോലത്തെ ഒരു മരത്തിൻ്റെ കീഴിലാണ്, അതുകൊണ്ട് തന്നെ അതിനെ സംബന്ധിച്ച് കുറേ കോട്ട്സൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ഏർമാടം കാണാൻ പറ്റും. അത് മെയിനായിട്ടും ഇരുമ്പിൽ മാത്രമല്ല മരത്തോടു കൂടി ചേർന്നാണ് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. അത് ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. പക്ഷെ നമ്മൾ കയറുമ്പോൾ ഇതിൽ ചെറുതായിട്ട് കുലുക്കങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. കാരണം അത് കാലപ്പഴക്കം മൂലമാണ്. നമ്മൾ കയറുമ്പോൾ നമുക്കൊരു സേഫ് അല്ലാത്ത രീതിയിൽ ഫീൽ ചെയ്യും. കുറച്ച് പേർക്കെങ്കിലും ഇതിൻ്റെ മേളിലേക്ക് കയറുമ്പോൾ പേടി തോന്നാം. കാരണം ഇത് മെയിനായിട്ടൊരു മരത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ആയിട്ടുള്ള കുലുക്കങ്ങളും ഒക്കെ നമുക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട് കയറുമ്പോൾ. നമുക്ക് മേളിലേക്ക് കയറുമ്പോൾ ഇതുപോലെ കണ്ടൽ കാണാൻ പറ്റും. ഈ കണ്ടലെന്നൊക്കെ പറയുന്നത് ശരിക്കും ഗ്രാമപ്രദേശങ്ങളിലൊക്കെയാണ് കൂടുതലായിട്ടും കാണാൻ പറ്റുന്നത്. എറണാകുളം നേരത്തെ ഇതുപോലെ ആയിരുന്നു. അതിൻ്റെ ഒരു പഴയ ഒരു രീതി ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. കൂടുതലായിട്ടും കണ്ടൽ വനങ്ങളാണ് ഇവിടെ കാണുന്നത്. നമ്മൾ ഈ ഏർമാടത്തിൻ്റെ മേളിൽ കയറുമ്പോൾ ഇവിടെയായിട്ട് CCTV ക്യാമറയൊക്കെ വെച്ചിരിക്കുന്നതൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് ഈ മംഗളവനത്തിൻ്റെ ഒരു ഏരിയൽ വ്യൂ കിട്ടുന്നുണ്ടെങ്കിൽ പോലും ഈ ഫുള്ള് കാടായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് എന്തൊക്കെയാണ് വിശദമായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. ഈ മംഗളവനം എന്ന് പറയുന്നത് അധികം ഏക്കർ കണക്കിന് സ്ഥലങ്ങളിലൊന്നും അല്ല സ്ഥിതി ചെയ്യുന്നത്, വളരെ ഒരു കുറച്ച് സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കാഴ്ച പരിമിതികളൊക്കെ ഇവിടെ ഉണ്ടാവും. ഇവിടെ നമുക്ക് വരുമ്പോൾ തന്നെ അധികം കിളികളൊന്നും കാണാൻ പറ്റില്ല, എന്നാൽ പോലും ഭയങ്കര ഒരു നേച്ചർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ആംബിയൻസ് തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ മെയിനായിട്ടും കണ്ടൽ വനങ്ങളാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ പലതരം വെറൈറ്റീസ് ഓഫ് കണ്ടലിൻ്റെ ഒരു ബോർഡൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്ന് അതിൻ്റെ വിശദ വിവരങ്ങളൊക്കെ അതിൻ്റെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഉള്ള ഓരോ മരങ്ങൾക്കും അതിൻ്റെ ആയിട്ടുള്ള പ്രത്യേകതകളും കാര്യങ്ങളും എല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ അവിടെ ഇവിടെ ആയിട്ട് ഇതുപോലെ ഇരിക്കാനും മറ്റുമായിട്ട് ബെഞ്ചുകളൊക്കെ നിർമ്മിച്ച് വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഒരുപാട് മരങ്ങളൊക്കെ ഇതേപോലെ മുറിച്ചിട്ടിട്ടുണ്ട്. പക്ഷേ ഈ മരങ്ങളൊന്നും ഇവിടെ നിന്ന് ആരും എടുത്തുകൊണ്ട് പോകുന്നില്ല. മെയിനായിട്ടൊരു ആംബിയൻസ് തന്നെയാണ് ഇവിടെ വരുമ്പോൾ ഉള്ള പ്രത്യേകത. വളരെ ശാന്തമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണ്. അത് ഇത്രയും തിരക്കുള്ള ഒരു സിറ്റിയിൽ ഇതുപോലത്തെ ഒരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത് ശരിക്കും ഒരു അമ്പരപ്പിക്കുന്ന കാഴ്ച തന്നെയാണ്. കാരണം നിങ്ങൾക്ക് തന്നെ നോക്കി അറിയാൻ പറ്റും, ഇതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് CMFRയും അതിൻ്റെ അപ്പുറത്തായിട്ട് ഹൈക്കോടതിയുമാണ് സ്ഥിതി ചെയ്യുന്നത്. അത്രയും തിരക്ക് പിടിച്ചൊരു സ്ഥലത്ത് ഇതുപോലെ വളരെ ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷം ശരിക്കും ഒരു അടിപൊളിയായിട്ടുള്ള കാഴ്ച തന്നെയാണ്. ഇവിടെ കൂടുതലായിട്ട് നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത് കണ്ടൽ മരങ്ങളും വവ്വാലുകളുമാണ്. ഇവിടെ പക്ഷികൾ ഉണ്ടെന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും അധികം പക്ഷികളെ കാണാൻ പറ്റില്ല. കൂടുതലായിട്ടും വവ്വാലുകളാണ് ഇവിടെ ഉള്ളത്. നമ്മളീ കാണുന്നത് നക്ഷത്ര വൃക്ഷങ്ങളാണ്. ഓരോ നക്ഷത്രക്കാർക്കും അതിൻ്റെ ആയിട്ടുള്ള വൃക്ഷങ്ങളൊക്കെ ഇവിടെ പേര് സഹിതം എഴുതി വെച്ചിട്ടുണ്ട്. അതൊക്കെ ശരിക്കും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ്. അതൊക്കെ വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ കയറിയ ഏർമാടമാണ് ഈ കാണുന്നത്. ഇത്ര ഉയരത്തിലാണ് ഈ ഏർമാടം നിൽക്കുന്നത്.
അതൊക്കെ ഒന്നുകൂടി വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ ഇവിടെ ബയോഡൈവേഴ്സിറ്റി ഓഫ് മംഗളവനം, ഈ മംഗളവനത്തിൽ ഉൾപ്പെടുന്ന ജന്തുക്കളുടെയും ജീവജാലങ്ങളുടെയും ഒരു ചെറിയൊരു വിവരം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത്തരം സാധനങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും നമ്മൾക്കിത് മുഴുവനൊന്നും ഇവിടെ കാണാൻ സാധിക്കുന്നില്ല. ഇവിടെ ബുദ്ധൻ്റെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ മരത്തിന് കീഴിലായിട്ട് ബുദ്ധൻ്റെ ഒരു കോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ CMFRയുടെ ബിൽഡിംഗ് ആണ് നീല കളറിലെ ബിൽഡിങ്. അതിൻ്റെ നേരെ എതിർവശത്തായിട്ട്, അഥവാ അതിൻ്റെ നേരെ ബാക്ക് സൈഡിലായിട്ടാണ് ഈ മംഗളവനം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിക്കാണും ഈ സ്ഥലത്തിനെ പറ്റി. ഈ കാണുന്നതാണ് എറണാകുളം ഹൈക്കോടതി. ഹൈക്കോടതിയുടെ തൊട്ട് ബാക്കിലായിട്ട് നമ്മൾ ഈ കാണുന്നതാണ് മംഗളവനം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ CMFRയുടെയും ഹൈക്കോടതിയുടെയും തൊട്ട് ബാക്കിലായിട്ടാണ് ഈ മംഗളവനം ബേർഡ് സാഞ്ചുറി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.